ഹലോ, എല്ലാവർക്കും PTR വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഒരു കാലത്ത് ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ 2003-2004 കാലം തൊട്ട് മീനയിൽ കളിച്ചിരുന്ന ഒരു ഗ്രൗണ്ടായിരുന്നു ഇന്ന് ഈ സമുച്ചയം നിൽക്കുന്ന ഈ സ്ഥലം. അവിടെ പിൽക്കാലത്ത് ഈ ബിൽഡിംഗ് പണിയുകയും പിന്നീട് പല കാരണങ്ങളാൽ അത് പൊളിച്ച് മാറ്റേണ്ട അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇന്ന് വളരെ സങ്കടമുള്ള ഒരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. കാരണം ഈ ബിൽഡിങ് ഏകദേശം 144 നിലകളുള്ള ഈ ബിൽഡിങ്ങാണ് ഡിമോളിഷ് ചെയ്യാൻ പോകുന്നത്. അതിന് പല പല കാരണങ്ങളുണ്ട്. എന്തായാലും ആ കാരണങ്ങളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഞാൻ എൻ്റെ ആ ഒരു പഴയ ഓർമ്മ അതിന് തൊട്ട് മുന്നിലായിട്ടാണ് ഈ ചെടികളുടെ കടകളും അതേപോലെ തൊട്ട് സൈഡിലായിട്ട് ഇറാനിയൻ മാർക്കറ്റും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അതിന് മുന്നിലാണ് ഈ വലിയ സമുച്ചയം. സെക്കൻഡുകൾ കൊണ്ട് വളരെ വൃത്തിയായിക്കൊണ്ട് അത് ഡിമോളിഷ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഒരു വലിയ സമുച്ചയം പൊളിച്ചു മാറ്റേണ്ട അവസ്ഥ വന്നു.